friends, welcome back to Cherub's Magic Wand. ഇന്ന് ഞാനൊരു സ്വീറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഹൽവയാണ്. സാധാരണ ഹൽവയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ടെക്സ്ചർ ആയിട്ടുള്ള ബദാം ഹൽവ അഥവാ ആൽമണ്ട് ഹൽവ. അപ്പോൾ ഈ ഹൽവ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നായിട്ട് നമുക്ക് ആൽമണ്ട്സിൻ്റെ കുറച്ച് ഗുണങ്ങളും നോക്കാം. L-carnitine റൈബോഫ്ലേവിനും അടങ്ങിയതിനാൽ ഇത് ബ്രെയിൻ സെൽസിൻ്റെ വളർച്ചയെ സഹായിക്കുന്നു. ഇതുവഴി ബ്രെയിൻ പവർ ഇംപ്രൂവ് ആകുന്നു. റെഡ് ബ്ലഡ് സെൽസ് ബ്രെയിനിലേക്ക് എത്തിക്കുന്ന ഓക്സിജൻ കുറവാകുമ്പോഴാണ് നമുക്ക് അനീമിയ ഉണ്ടാകുന്നത്. ആൽമണ്ട്സിൽ കോപ്പർ, അയൺ, വൈറ്റമിൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. ഇതുവഴി നമുക്ക് അനീമിയ വരുന്നത് തടയാം. ആൽമണ്ട്സിൽ അടങ്ങിയിട്ടുള്ള മഗ്നീഷ്യം നെർവസ് സിസ്റ്റത്തെയും ബോൺ ടിഷ്യൂസിനെയും നല്ല രീതിയിൽ ബലം ചെയ്യുന്നു. ഇതിലടങ്ങിയിട്ടുള്ള ഫാറ്റി ആസിഡ് ആക്നെ, ബ്ലാക്ക് ഹെഡ്, സ്കിൻ റാഷസ് എന്നിവയ്ക്കെതിരെ സഹായിക്കുന്നു. സ്ട്രെച്ച് മാർക്സ് ട്രീറ്റ് ചെയ്യുന്നതിന് ആൽമണ്ട് ഓയിൽ വളരെ ഫലപ്രദമാണ്. ഇതിൽ ഫോളിക് ആസിഡ് അടങ്ങിയതിനാൽ ഗർഭിണികൾ ആൽമണ്ട്സ് കഴിക്കുന്നത് വഴി ബർത്ത് ഡിഫക്ട്സ് ഒരു പരിധിവരെ തടയാൻ സഹായിക്കുന്നു. അപ്പോൾ ബദാം ഹൽവ ഉണ്ടാക്കാൻ നമുക്ക് ആദ്യമായിട്ട് ആവശ്യമുള്ളത് 1 കപ്പ് ആൽമണ്ട് ഫ്ലോർ ആണ്. ഇത് നമ്മൾ പാക്കറ്റിൽ ഇതുപോലെ വാങ്ങാൻ കിട്ടുന്നതാണ്. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1/4 കപ്പ് ഫ്രഷ് മിൽക്കാണ്. ഇനി നമുക്ക് വേണ്ടത് 1/4 കപ്പ് നെയ്യാണ്. 1/4 കപ്പും പിന്നെ 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ നമുക്ക് ആവശ്യം വരും. 1/2 കപ്പ് പഞ്ചസാര അല്ലെങ്കിൽ നമ്മുടെ മധുരത്തിനനുസരിച്ച്. ഏലക്കായ പൊടിച്ചത് 1/4 ടീസ്പൂൺ. കായുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് വാനില എസൻസ് ചേർക്കാം. പിന്നെ നമുക്ക് ഹൽവയ്ക്കൊരു യെല്ലോ കളർ കിട്ടാനായിട്ട് ഞാനിവിടെ യെല്ലോ കളർ എടുത്തിട്ടുണ്ട്. ഇതിന് പകരം കുങ്കുമപ്പൂ പാലിൽ കുതിർത്തിയതും നമുക്ക് ചേർക്കാം. പിന്നെ ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് ബദാം. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്കൊരു പാൻ ചൂടാക്കാം. പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആൽമണ്ട് ഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ലോ ഹീറ്റിൽ വേണം വെക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇനി ഈ ആൽമണ്ട് ഫ്ലോറിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്കിത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇത് നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഓരോന്നായി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള പാല് ചേർത്ത് കൊടുക്കാം. പാല് ചേർക്കുമ്പോൾ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് യെല്ലോ കളർ ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം നമുക്ക് സാഫ്രൺ ചൂടുള്ള പാലിൽ കുതിർത്തിയതും ചേർക്കാം.
എൻ്റെ ഇവിടെ സാഫ്രൺ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ യെല്ലോ കളറാണ് ചേർക്കുന്നത്. ഇനിയിപ്പോൾ ഇത് രണ്ടും ചേർത്തില്ലെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല, കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് നമ്മളിത് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ വാനില എസൻസ് ചേർക്കാം. അടുത്തതായി നമുക്ക് നമ്മൾ എടുത്തു വെച്ച നെയ്യിൽ നിന്നും ഒരു 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യ് നമുക്ക് മുഴുവനായിട്ട് ഒറ്റ സമയത്ത് ചേർക്കാതെ കുറേശ്ശെ കുറേശ്ശെ ഇടയ്ക്കിടയ്ക്കായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു മീഡിയം ടു ലോ ഹീറ്റിലായിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കാം. പാലും ആൽമണ്ട് ഫ്ലോറും നന്നായി മിക്സായി ഇത് നന്നായി കുറുകി വരും. അതുവരെ നമുക്ക് ഇതുപോലെ ഇളക്കി വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായി ഇത് ഇളക്കി യോജിപ്പിക്കണം. ഇപ്പോൾ ഇത് പാനിൻ്റെ സൈഡിൽ നിന്നൊക്കെ വിട്ടു പോന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സാധാരണ ഹൽവ പോലെ നമ്മളിത് നന്നായി ഇളക്കി കട്ടയാവുന്നത് വരെ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഏകദേശം ഒരു കേസരിയുടെ ഒക്കെ ഒരു പാകത്തിലാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുക. ഇത് ഓവറായിട്ട് നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചൂയി ടെക്സ്ചറായി മാറും. അപ്പോൾ ഇപ്പോൾ ഏകദേശം നമ്മുടെ ഹൽവ റെഡി ആയിട്ടുണ്ട്. നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇത് പാനിൽ നിന്നും ഇതുപോലെ വിട്ടുപോരുന്ന, നമ്മളിങ്ങനെ സ്പാറ്റില വെച്ച് ആക്കുമ്പോൾ ഇതുപോലെ വിട്ടുപോരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഹൽവ റെഡിയാണ്. അപ്പോൾ നമുക്ക് ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് കുറച്ച് ആൽമണ്ട്സ് വെച്ച് നമുക്ക് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബദാം ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹൽവയാണ് ഇത്. വളരെ പെട്ടെന്ന് തന്നെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റിയാണ്. ഇപ്പോൾ വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ സ്വീറ്റ്സൊക്കെ തയ്യാറാക്കണമെങ്കിൽ ട്രൈ ചെയ്യാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹൽവയാണ്.